الحمد لله، الحمد لله الواحد القهار والعزيز الجبار، مكوّر الليل على النهار، تذكرة لأولي الأبصار. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوة والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. كذب أصحاب الأيكة المرسلين إذ قال لهم شعيب ألا تتقون. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തരമായ ജീവിതം നൽകി, ആയുസ് നൽകി, അനുഗ്രഹിച്ച അല്ലാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറെ ബുദ്ധിവൈഭവവും സംസാരശേഷിയും നൽകിയ മനുഷ്യരെന്ന നിലക്ക് അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ ഉൾക്കൊണ്ട് അംഗീകരിച്ച് ജീവിക്കാനും അല്ലാഹുവിൻ്റെ മതത്തെ ഇഷ്ടപ്പെട്ട് പൊരുത്തപ്പെട്ട് തൃപ്തിയോടുകൂടി ജീവിച്ച് മരിക്കാനും നാം ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരായ പ്രവാചകന്മാർ ലോകത്തിന് നൽകിയ സന്ദേശം എന്തായിരുന്നുവെന്നും ഓരോ പ്രവാചകന്മാരുടെയും കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ചില സാമൂഹ്യ ദൂഷ്യവശങ്ങൾ ചില ഉദാഹരണങ്ങളായി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിക്കുകയുണ്ടായി. ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ കൗമ് മോശപ്പെട്ട ഒരു ദുരാചാരത്തിൻ്റെ സാമൂഹ്യ വിപത്തിൻ്റെ കെണിയിൽ അകപ്പെട്ടപ്പോൾ അവരെ തിരുത്താൻ വേണ്ടി ശ്രമിച്ച ആ പ്രവാചകൻ ഒരുപാട് തവണ ജനങ്ങളോട് സംവദിച്ചും സംസാരിച്ചും ശ്രമിച്ചു പരാജയപ്പെട്ട അവസാനം ശിക്ഷയിറങ്ങിയതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മൾ ഒരല്പം വിശദീകരിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ കൗമ് കഴിഞ്ഞതിനു ശേഷം, ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ കൗമ് കഴിഞ്ഞു പോയതിനു ശേഷം, പിന്നീട് അതിൻ്റെ തൊട്ടടുത്തൊരു പ്രദേശമാണ് മദിയൻ എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. ആ പ്രദേശത്തേക്ക് അടുത്ത ഒരു പ്രവാചകനെ പറഞ്ഞയക്കുകയാണ് ഷുഐബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. കേട്ടു പരിചയമുള്ള പേരുകളാണ്. ഒരുപക്ഷെ ഇന്ന് നമ്മുടെ മക്കൾക്കോ മക്കളുടെ മക്കൾക്കോ അങ്ങനെ ഒരു പേര് ഇടുന്നത് പോലും നമുക്കൊരു പക്ഷേ ഒരു ഇഷ്ടം തോന്നുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിനും ചില പ്രശ്നങ്ങളുണ്ട്. അമ്പിയാക്കന്മാരുടെ പേരുകൾക്ക് പോലും സവിശേഷതയുണ്ട്. ഷുഐബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേര് വിശുദ്ധ ഖുർആനിൽ 11 സ്ഥലങ്ങളിൽ അല്ലാഹു തആല കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരകളിൽ അല്ലെങ്കിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മകനിൽപ്പെട്ട മദിയൻ എന്ന് പറയുന്ന ഒരു മകൻ ഉണ്ടായിരുന്നുവെന്നും അവരുടെ സന്താനങ്ങളെയാണ് മദിയനുകാർ എന്നും വിളിക്കുന്നത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഒരിക്കൽ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അർബഅതു മിനൽ അറബ്, പ്രവാചകന്മാരിൽ നാലു പേര് അറബികളിൽ നിന്ന് വന്ന നബിമാരായിരുന്നു.
ഹൂദും വസ്വാലിഹും വഷുഐബുൻ ഹൂദ് നബിയും സാലിഹ് നബിയും ഷുഐബ് നബിയും അറബി വംശജരായിരുന്നു. വ നബിയുകയ അബാദർ, അബൂദറേ നിന്റെ നബിയായ ഞാനും അറബികൾക്കിടയിലെ അറബി വംശജനായി വളർന്ന പ്രവാചകരിൽപ്പെട്ടയാളാണ്. അതുകൊണ്ട് ഷുഐബ് നബി അലൈഹിസ്സലാം അങ്ങനെയുള്ള ഒരു വംശ പരമ്പരയിലായി വളർന്ന ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചയാളാണ്. അദ്ദേഹത്തിന്റെ സവിശേഷതയിൽ കാണാം, ജനങ്ങളോട് നല്ല ശൈലിയിൽ സംസാരിക്കാൻ കഴിവുള്ളയാളായിരുന്നു. നമ്മളൊക്കെ പഠിക്കേണ്ട ഒരു മേഖലയാണ്. ജനങ്ങളോട് മാന്യതയിൽ നല്ല സംസാരം, നല്ല വാക്കുകൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു ഷുഐബ് നബി അലൈഹിസ്സലാമിന്. ശത്രുക്കളോട് വരെ വിഷയാധിഷ്ഠിതമായി നന്നായി സംവദിക്കാനുള്ള പ്രത്യേക ശേഷിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഷുഐബ് നബിക്കൊരു പേര് വീണു, ഖതീബുൽ അംബിയ, പ്രവാചകന്മാരുടെ കൂട്ടത്തിലെ മികച്ച പ്രഭാഷകൻ എന്ന പേര് പോലും ഷുഐബ് നബി അലൈഹിസ്സലാമിന് കിട്ടി. സൂറത്തുൽ ഖസസിന്റെ ഒരു വിശദീകരണത്തിൽ കാണാൻ സാധിക്കും, മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്തിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പോയി രക്ഷപ്പെടാൻ വേണ്ടി. ആരുമാരുമില്ലാതെ കുടുങ്ങിയ ഒരു ഘട്ടത്തിൽ അഭയം നൽകാൻ ഒരു വൃദ്ധൻ സന്നദ്ധനായി. അങ്ങനെ അദ്ദേഹത്തിന്റെ മക്കളിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. 8-10 വർഷക്കാലത്തോളം മഹർ സ്വീകരിച്ചുകൊണ്ട് ആ വീട്ടിൽ ജോലിക്കാരനായി സേവനം ചെയ്തു. ചരിത്രം പറയുന്നു, ആ വൃദ്ധൻ ഷുഐബ് നബി അലൈഹിസ്സലാമായിരുന്നു. അങ്ങനെ ഒരു ബന്ധം കൂടെ രേഖപ്പെടുത്തുന്നുണ്ട്. ജോർദാനിൽ, ഇന്ന് നമുക്കൊക്കെ അറിയാം, ജോർദാനിൽ ഫലസ്തീനിന്റെ അപ്പുറത്ത് ജോർദാനിന്റെ മുആൻ എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ മദീനകാര് താമസിച്ചിരുന്നത്. വലിയ ഒരുപാട് വൃക്ഷങ്ങളുള്ള നാട്ടിൽ ആ നാട്ടിലെ ജനങ്ങൾ മരങ്ങളെ ആരാധിക്കാൻ തുടങ്ങി. കേവലം അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയായ മരങ്ങളെ, മനുഷ്യനേക്കാൾ എത്രയോ പവർ കുറഞ്ഞ ഒരു മരത്തിനെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ജനതയങ്ങ് വളർന്നു. അതിനു പുറമെ സാമൂഹ്യപരമായി ഒരുപാട് ദുഷിച്ച ചിന്താഗതികൾ അവരുടെ മനസ്സുകളിലേക്ക് വന്നു, അവരത് ചെയ്യാൻ തുടങ്ങി. അത്തരം ഒരു ഘട്ടത്തിലാണ് അവിടേക്ക് പ്രബോധകനായി, പ്രവാചകനായി ഷുഐബ് നബി അലൈഹിസ്സലാമിനെ പറഞ്ഞയക്കുന്നത്. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, കദ്ദബ അസ്ഹാബുൽ ഐകത്തിൽ മുർസലീൻ, അസ്ഹാബുൽ ഐകത്തിന്റെ വൃക്ഷത്തിന്റെ ആളുകൾ പ്രവാചകന്മാരെ എല്ലാം കളവാക്കി. ഒരു നബിനെ കളവാക്കിയാൽ മതി, എല്ലാ നബിമാരെയും കളവാക്കിയ പോലെയാണ്, നിഷേധിച്ച പോലെയാണ്. ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും അവർ നിഷേധിച്ചു. ഇദ് ഖാല ലഹും ഷുഐബ്, അന്നേരം ഷുഐബ് നബി അവരോട് ചോദിക്കുകയാണ്, അലാ തത്തഖൂൻ, നിങ്ങൾക്കെന്താ അള്ളാഹുവിൽ ഒരു ഭക്തി കാണിച്ചൂടെ? അള്ളാഹുവിന്റെ നിയമങ്ങൾ എന്താ പാലിച്ചൂടെ? അള്ളാഹുവിനോട് നിങ്ങൾക്കൊന്ന് നന്ദി കാണിച്ചൂടെ എന്നവരോട് ചോദിക്കുകയാണ്. ഐക്കത്തുകാരെന്ന് വിളിക്കാനുള്ള കാരണം, അവിടുത്തെ മരങ്ങളുടെ കൂട്ടത്തിൽ ഐക്കത്തെന്നറിയപ്പെടുന്ന ഒരു മരമുണ്ടായിരുന്നു. ആ മരത്തിനെയായിരുന്നു അവർ ആരാധിച്ചിരുന്നത്. ആ മരത്തിനോട്, അള്ളാഹുവിനോട് ചെയ്യേണ്ടുന്ന ആരാധനകളെല്ലാം അവർ ചെയ്യുമായിരുന്നു. കേവലം ഒരു വൃക്ഷത്തിനെ ആരാധിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലേക്ക് ഈ സ്വഭാവം പതുക്കെ പതുക്കെ കടന്നു വന്നില്ലേ? നമ്മുടെ നാട്ടിലെ എത്രയോ പ്രദേശങ്ങളിൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്നവർ പോലും ചില മരങ്ങളെ, കൊടിമരങ്ങളെ പൂജിക്കുന്ന അവസ്ഥ കടന്നു വരുന്നു. കല്ലുകളെ ആരാധിക്കുന്നു, വേരുകളെ തേടി നടക്കുന്നു. എത്രയെത്ര സ്ഥലങ്ങളിൽ അള്ളാഹു വല്ലാത്ത മറ്റേതൊരു വസ്തുവിനെ ആരാധിച്ചാലും അത് ശിർക്കാണ്, ബഹുദൈവ വിശ്വാസമാണ്, നമുക്കൊരിക്കലും പറയാൻ പറ്റാത്ത, ഉച്ചരിക്കാൻ പാടില്ലാത്ത ആരാധനയുടെ യാതൊന്നും അവിടെ വരാൻ പാടില്ലായിരുന്നു. ഇതൊക്കെ വലിയ ഒരു കുറ്റകൃത്യമാണ് എന്ന് മാത്രമല്ല, അതിൽ അവസാനിച്ചില്ല. ആ നാട്ടുകാരും വഴിയിലൂടെ നടന്നു പോകുന്ന യാത്രക്കാരായ ആളുകളെ കൊള്ളയടിക്കുമായിരുന്നു, പിടിച്ചുപറിയുണ്ടായിരുന്നു. മാത്രല്ല, അവർ കച്ചവടം ചെയ്യുമായിരുന്നു. കച്ചവടത്തിൽ വമ്പിച്ച അഴിമതിയും വഞ്ചനയും നടത്തി ജനങ്ങളെ കൊള്ള ലാഭമെടുക്കുമായിരുന്നു എല്ലാ കച്ചവടക്കാരും. ചരിത്രത്തിൽ പഠിക്കേണ്ടത് ഷുഐബ് നബി ഇസ്ലാമിന്റെ കൗമിന്റെ നാട്ടിൽ എന്തെന്നുണ്ടായിരുന്നു. അന്നവിടെ ഉണ്ടായിരുന്ന പലത് ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്, ഉണ്ട്, വിശദീകരിക്കുന്നുണ്ട്. തട്ടിപ്പറിക്കലുണ്ട്, പിടിച്ചുപറിയുണ്ട്, കൊള്ളലാവെടുക്കുന്നുണ്ട്. ഈ രൂപത്തിലൊക്കെയുള്ള ദുരാചാരം പെരുകിയ സമയത്താണ് മഹാനായ ഷുഐബ് നബി അലൈഹിസ്സലാം അവിടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയാണ്. കച്ചവട മാർഗത്തിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് കുപ്രസിദ്ധി നേടിയ നാട്ടുകാരായിരുന്നു, അഴിമതി ഉണ്ടായിരുന്നു.
വഞ്ചനയുണ്ടായിരുന്നു, നല്ല കൊള്ളിലാഭം എടുക്കുമായിരുന്നു. അവരോടാണ് ഷുഐബ് നബി അലൈഹിസ്സലാം ഉപദേശിക്കാൻ പോണത്. ആദ്യം തന്നെ കച്ചവട പ്രശ്നത്തെ കുറിച്ചല്ല സംസാരം, ഫസ്റ്റ് അവര് നന്നാവണമെങ്കിൽ അവർക്ക് അള്ളാഹുവിലുള്ള തൗഹീദിന്റെ വിശ്വാസം കേറണം. അല്ലാത്ത ഒരാള് കച്ചവടം നന്നാവൂല. അല്ലാത്ത ഒരാൾക്ക് മദ്യപാനം നിർത്താൻ കഴിയില്ല. അല്ലാതെ തൗഹീദ് സ്വീകരിക്കാത്ത ഒരു മനുഷ്യൻ അയാളുടെ ദുശ്ശീലങ്ങൾ മാറ്റാൻ പെട്ടെന്ന് കഴിയില്ല. ഷുഐബ് നബി അവരോട് പറഞ്ഞു, ഖാല യാ ഖൗമി ഉബ്ദുല്ലാഹി മലകും മിൻ ഇലാഹിൻ ഗൈറു. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ മരങ്ങളെയല്ല, ചെടികളെയല്ല, കല്ലുകളെയല്ല ആരാധിക്കേണ്ടത്, അല്ലാഹനെ ആരാധിക്കണം. അവനല്ലാതെ നിങ്ങൾക്കൊരാരാധ്യനേ ഇല്ല. ഒരു നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ആളുകൾ ചോദിക്കും, നിങ്ങൾ ഇപ്പോഴും തൗഹീദ് പറയാണോ? നിങ്ങളുടെ പ്രമേയം ഇപ്പോഴും തൗഹീദിലേക്ക് സുന്നത്തിലേക്ക് എന്ന് തന്നെയാണോ? നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ലേ? ഞങ്ങൾക്ക് ഒരുപാട് കാര്യം പറയാനുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത്, എന്നും പറയാനുള്ളത് തൗഹീദാണ്. അമ്പിയാക്കന്മാരെല്ലാം അവരുടെ നാട്ടിലെ ദുരാചാരങ്ങൾക്ക് ശബ്ദിക്കുന്നതിന്റെ മുമ്പ് ആദ്യത്തെ ചോദ്യം, യാ ഖൗമി ഉബ്ദുല്ലാഹി മലകും മിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാതെ നിങ്ങൾക്ക് ഒരു ആരാധ്യനില്ല എന്ന് ആദ്യത്തെ സന്ദേശം കൊടുത്തു. പിന്നെ കൊടുത്തത് എന്താ, ഖദ് ജാഅതുകും ബൈനതും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള വ്യക്തമായ തെളിവുമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പ്രവാചകത്വം പഠിപ്പിച്ചു കൊടുത്തു, ഞാൻ നബിയാണെന്നവരെ ബോധ്യപ്പെടുത്തി കൊടുത്തു. പിന്നെയാണ് അടുത്ത ഉപദേശം, ഫഔഫുൽ കൈല വൽ മീസാൻ, നിങ്ങൾ അളവിലും തൂക്കത്തിലും പൂർത്തീകരിച്ചു കൊടുക്കണം. ജനങ്ങൾക്ക് അങ്ങട് കൊടുക്കുമ്പോഴും അവരേക്ക് ഇങ്ങട് മേടിക്കുമ്പോഴും രണ്ടാണെങ്കിലും തുല്യമായ നീതിയോടെ തന്നെയായിരിക്കണം, കുറവുണ്ടാക്കാൻ പാടില്ല. വലാ തബ്ഹസുന്നാസ അഷിയാഅഹും, ജനങ്ങളുടെ വസ്തുക്കൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതിൽ കുറവ് വരുത്താൻ പാടില്ല, കുറവുണ്ടാക്കാൻ പാടില്ല. ഒരാളേക്കൊന്ന് 100 മില്ലി 100 ഗ്രാം ഇങ്ങോട്ട് പിടിച്ചു, അങ്ങനെ 10 ആളേക്കൊന്ന് പിടിച്ചാൽ 1000 ലോ 1 കിലോ കിട്ടിയല്ലോ. അങ്ങനെ ജനങ്ങളുടെയൊക്കെന്ന് നിങ്ങളിങ്ങനെ അവരുടെ സമ്പത്ത് അവരുടെ വസ്തുക്കളെ കുറച്ചുകൊണ്ട് നിങ്ങൾ കച്ചവടം ചെയ്യരുത്. പിന്നെ പറഞ്ഞു, വലാ തുഫ്സിദുൽ അർള ബഅദ ഇസ്ലാഹിഹാ, നാട്ടിൽ ഇസ്ലാഹും നന്മയും ഉണ്ടായതിനു ശേഷം ഇവിടെ വീണ്ടും നിങ്ങൾ ഇനി ഓരോ കുഴപ്പങ്ങളും ഫസാദും ഉണ്ടാക്കരുത്, കുഴപ്പക്കാരാകരുത്, പിടിച്ചുപോരുണ്ടാകരുത്, അക്രമം ഉണ്ടാകരുത്, വഴി തടയരുത്. വലാ തഖഅദു ബികുല്ലി സിറാത്തിൻ തൂഇദൂൻ, ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും പേടിപ്പെടുത്താനും വേണ്ടി വഴിയോരങ്ങളിൽ നിങ്ങൾ പോയി ഇരിക്കരുത്. ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ ഈ സംസാരത്തിന്റെ ഇടക്ക് കയറി വന്നു. വഴിയാത്രക്കാരെ, വഴികളിൽ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന അവസ്ഥകൾ നിങ്ങളിൽ ഉണ്ടാകരുത് എന്ന്. സഹോദരങ്ങളെ, കച്ചവടത്തിൽ ഇത്തരത്തിലുള്ള ചതിയും വെട്ടിപ്പൊക്കെ നടത്തുന്ന ആദ്യത്തെ സമൂഹമായി മദിയൻകാർ മാറുകയാണ്. ഇത് ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും ഇത് താക്കീതാണ്. വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിന്റെ പേര് തന്നെ ഇത് കൊടുത്തുകൊണ്ടാണ് അല്ല കൊടുത്തത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർ എന്ന പേരിൽ ഒരു സൂറ തന്നെ ഖുർആനിലുണ്ട്, ശ്രദ്ധിക്കാനാണ്. വൈലുല്ലിൽ മുതഫിഫീൻ, നാശമുണ്ട്, നരകമുണ്ട്. എന്ത് വിഷയത്തിലാണ്? അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചവർ, മായം കലർത്തുന്നവർ, തട്ടിപ്പ് നടത്തുന്നവരെല്ലാം ആ കാറ്റഗറിയിൽ പെട്ടു. എന്നിട്ട് ഖുർആൻ അവരെ പറ്റി പറഞ്ഞു, അലാ യളുന്നു ഉലൈക അന്നഹും മബഊസൂൻ. നീ എന്താ വിചാരിച്ച്, ഈ ദുനിയാവിൽ കിട്ടുന്ന 2 റുപ്യന്റെ 3 റുപ്യന്റെ ലാഭം കൊണ്ട് ഞാൻ രക്ഷപ്പെടുന്ന വിചാരിച്ചോ? നാളെ പരലോകത്ത് നിങ്ങളെ ഉയർത്തെഴുന്നേൽക്കൂലാന്ന് നീ വിചാരിക്കുന്നുണ്ടോ? നിനക്കുള്ളത് തരാന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഒരു ദിവസം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും, ലിയൗമിൻ അദീം, ഒരു വമ്പിച്ച ദിവസമായിരിക്കും. യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിന്റെ മുമ്പിൽ പോയി കണക്ക് ബോധ്യപ്പെടുത്തേണ്ടുന്ന നിൽക്കേണ്ടുന്ന ദിവസം. നമ്മൾ ചെയ്തു കൂട്ടിയ ഒരു 10-25 കൊല്ലത്തെ പാരമ്പര്യമുള്ള ഒരു കച്ചവടക്കാരനാണെങ്കിൽ അയാൾ ആ രംഗത്ത് സൂക്ഷ്മതയും ശ്രദ്ധയും കാണിച്ചില്ലെങ്കിൽ എത്ര മറുപടി പറയേണ്ടി വരും. അയാൾ തുടങ്ങി വെച്ച കച്ചവട ശൃംഖലയിൽ വന്നിരിക്കുന്ന അബദ്ധങ്ങളും അനിസ്ലാമികമായ പ്രവണതകളും ഒക്കെ അദ്ദേഹം എത്രമാത്രം സഹിക്കേണ്ടി വരും ആലോചിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ജനങ്ങളോടെല്ലാം ഇത് കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു.
ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്ന അവസ്ഥയുണ്ടാക്കരുത് എന്ന് മാത്രമല്ല അത് നല്ലതല്ല. ആ ലാഭം മുന്നോട്ട് പോകൂല, അതിന് ബർക്കത്ത് ഉണ്ടാവൂല. അവരോട് പറഞ്ഞു, ബഖിയത്തുല്ലാഹി ഖൈറുൽ ലക്കും, അല്ലാഹുവിൽ നിന്ന് ബാക്കിയായി കിട്ടുന്നതാ നിങ്ങൾക്ക് നല്ലത്. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. വമാ അന അലൈക്കും ബിഹഫീർ, ഞാനൊരു പ്രവാചകനാണ്, പക്ഷേ എനിക്ക് നിങ്ങളെ പൂർണ്ണമായ സംരക്ഷണം സാധ്യമല്ല. എല്ലാവരും എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ആരൊക്കെ എത്ര തൂക്കുന്നുണ്ട്, എത്ര നോക്കുന്നുണ്ടെന്നൊന്നും എനിക്ക് നോക്കാൻ കഴിയില്ല. അള്ളാഹുവാണ് അതിനൊക്കെ സാധിക്കുന്നത്. പക്ഷേ ഒന്നുറപ്പാണ്, നിങ്ങൾക്കത് ഖൈറുണ്ടാക്കൂല. ആ ജനങ്ങളുടെ കരികിൽ നിന്ന് സമ്പത്ത് അമിതമായി അല്ലെങ്കിൽ അന്യായമായി കൈപ്പറ്റിയത് കൊണ്ട് നിങ്ങൾക്കൊരിക്കലും നേട്ടമുണ്ടാക്കാൻ കഴിയില്ല. സഹോദരങ്ങളെ, ഈ സദസ്സിലിരിക്കുന്ന പള്ളിയിലിരിക്കുന്ന കച്ചവടക്കാർ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അതൊക്കെ അവരെ പറ്റിയല്ലേ, ഞങ്ങൾക്കിതെന്തു ബാധകം? ഉലമാക്കന്മാർ രേഖപ്പെടുത്തുക, പരലോകത്ത് വരും എന്നാണ് ഖുർആൻ കച്ചവടക്കാരുടെ വിഷയത്തിൽ ഓർമ്മപ്പെടുത്തിയത്. അവിടെ ഒരു ദിവസം കണക്കും ലാഭവും നഷ്ടവും ഒക്കെ നോക്കുന്ന ഒരു ദിവസം വരാണ്ട്. അനീതിയും തട്ടിപ്പും എവിടെയുണ്ടോ ആ കച്ചവടം ഒരിക്കലും ഇസ്ലാമിക മാനദണ്ഡം പാലിക്കൂല. അനിസ്ലാമിക കച്ചവട രീതികൾ നടപ്പിലാക്കുന്നുണ്ടോ, വിൽക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ വിൽക്കുന്നുണ്ടോ, അയാൾ കുറ്റക്കാരനാണ്, അയാൾ അനുഭവിക്കേണ്ടി വരും. കടയിലേക്ക് വരുന്ന കസ്റ്റമറിനോട് മാന്യമായി മര്യാദയോടെ നമുക്ക് പെരുമാറാനും അയാളെ തൃപ്തിപ്പെടുത്താനും നമുക്ക് സാധ്യമാകുന്നുണ്ടോ? കടയിലുള്ള സ്റ്റാഫുകളോട് മാന്യമായ ശമ്പളത്തിലും നല്ല സ്വഭാവത്തിലും പെരുമാറ്റത്തിലും അവന്റെ നമസ്കാരത്തിലും ഭക്ഷണത്തിലും നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? കച്ചവടക്കാരാകുന്ന ആളുകൾ പലപ്പോഴും പരാതിയോടെ പറയാറുണ്ട്, ഹോൾസെയിൽ കടയിൽ നിന്ന് ചെറിയ കടകളിലേക്ക് റീറ്റെയിൽ കടയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകും, പിന്നീട് കളക്ഷന് വേണ്ടി കാശ് കളക്ട് ചെയ്യാൻ വരുന്നൊരു മനുഷ്യണ്ടാകും, അദ്ദേഹത്തോട് വെറുപ്പോടെ ദേഷ്യത്തോടെ ആട്ടിപ്പറഞ്ഞയക്കുന്ന ഒരുപാട് വിഷമകരമായ അവസ്ഥകൾ അനുഭവിക്കുന്ന എത്രയോ പേരുണ്ട്. പണല്ല, ഈ നാളവാ, നാളെ വരും, മറ്റന്നവാ എന്ന് പറഞ്ഞ് ആട്ടിപ്പറഞ്ഞയക്കുന്നവന്റെ ഒരു ദുരവസ്ഥ. മാന്യത കൈവിട്ട കച്ചവടക്കാരനായി നാം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഇത് ഷുഐബ് നബി അലൈഹി സ്വലാമിന്റെ കൗമിനോട് മാത്രമുള്ള ഉപദേശമല്ല. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ഷുഐബ് നബി അവരോട് വീണ്ടും വീണ്ടും പറഞ്ഞു, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അതിന് എതിര് പ്രവർത്തിക്കൂല. നിങ്ങൾ കച്ചവടത്തിൽ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും ആ നിയമത്തിനെതിരെ പ്രവർത്തിക്കൂല. നിങ്ങളോട് നിരോധിച്ച കാര്യത്തിന് എതിരായി ഞാൻ ഒരിക്കലും പ്രവർത്തിക്കൂല. ഞാൻ നിങ്ങളോട് ഇതൊക്കെ സംസാരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? സാധ്യമാകുന്ന എത്ര നന്മയുണ്ടാകണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് തൗഫീഖ് അല്ലാഹുവിൽ നിന്നാണ് കിട്ടേണ്ടത്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്, ആ അല്ലാഹുവിൽ ഞാൻ തവക്കുലാക്കി അവനിലേക്ക് മടങ്ങുകയാണ്. ഇങ്ങനെ ജനങ്ങളോട് താക്കീത് കൊടുത്ത് അവരെ ഉപദേശിച്ച് നന്നാക്കാനുള്ള സർവ ശ്രമങ്ങളും നടത്തി അവരോട് പറഞ്ഞു, നിങ്ങൾ ഇതിൽ നിന്ന് ഇനിയും മാറുന്നില്ലെങ്കിൽ, ഈ സ്വഭാവങ്ങളൊന്നും നിങ്ങൾ ഇനിയും ഒഴിവാക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ തൊട്ടടുത്ത പ്രദേശത്താണ് ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ കൗമിനെ നശിപ്പിച്ചത്, ഓർത്തോളിയോ. നിങ്ങളുടെ തൊട്ടിപ്പുറത്തെ പ്രദേശത്താണ് സ്വാലിഹ് നബി അലൈഹി സ്വലാമിന്റെ കൗമിനെ നശിപ്പിച്ചത്, ശ്രദ്ധിച്ചോളിയോ. ഇങ്ങനെ അവർക്ക് ഓരോ കൗമിന്റെ ചരിത്രം പറഞ്ഞു, എന്നിട്ട് അവരോട് പറഞ്ഞു, അറിയാതെ സംഭവിച്ചു പോയതാണെങ്കിൽ, മാറണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ, നന്നാവണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പ്രതീക്ഷയുടെ വാക്ക് ഞാൻ പറയാം, വസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ അല്ലാഹുവോട് പശ്ചാത്തപിച്ച് ഇസ്തിഗ്ഫാർ നടത്തിക്കോളൂ. സുമ്മ തൂബൂ ഇലൈ, നിങ്ങൾ അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിക്കോളൂ. ഇന്ന റബ്ബീ റഹീമും വദൂദ്, എന്റെ റബ്ബ് പാപം പൊറുക്കും, എന്റെ റബ്ബ് സ്നേഹമുള്ളവനാ, എന്റെ റബ്ബ് കാരുണ്യമുള്ളവനാണ്. തെറ്റു സംഭവിച്ചതിന്റെ പേരിൽ നിരാശപ്പെടണ്ട. അവർ അത്ര വരെ പ്രതീക്ഷയോടെ സംസാരിച്ചു എന്ന് മാത്രമല്ല, അപ്പോഴും അവരുടെ കൂട്ടത്തിൽ നിന്ന് ജനങ്ങൾ പറയും, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും, എന്ത് പറഞ്ഞു കൊടുത്താലും പറഞ്ഞു, നിങ്ങൾ പറയണതൊന്നും ഞമ്മക്ക് മനസ്സിലാകണില്ല. എത്ര ശരിയായി ലളിതമായി സിമ്പിളായി പറഞ്ഞു കൊടുത്താലും നാട്ടുകാർ പറയും, ഞങ്ങൾക്കൊന്നും മനസ്സിലാകണില്ല. ഷുഐബ് നബി അലൈഹി സ്വലാമിന്റെ കൗമ പറയാണ്, നീ പറയണതൊന്നും ഞങ്ങൾക്കൊന്നും മനസ്സിലാകണില്ല. എന്തേ മനസ്സിലാകണില്ല എന്ന് പറഞ്ഞ അർത്ഥം അറിയോ? ഞങ്ങൾക്കൊന്നും നന്നാകാൻ കഴിഞ്ഞില്ല. അവരുടെ
കൊല്ലിക്ക് പിടിക്കുന്ന പോലെ അവരുടെ മുഴുവൻ തെറ്റുകൾക്കും എതിരാണ് ഷുഐബ് നബിയുടെ സംസാരം. അതുകൊണ്ട് അവർക്ക് ഒറ്റ മാർഗ്ഗേ ഉള്ളൂ, നീ പറയുന്നതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകണില്ല. എന്നിട്ട് ഉറക്കം നടിച്ചവർ ജീവിക്കാം. അപ്പൊ ഷുഐബ് നബി ഇസ്ലാം പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല. ഏറ്റവും നന്നായി സംസാരിക്കുന്ന ഷുഐബ് നബിന്റെ വർത്താനം അവർക്ക് മനസ്സിലാകണില്ല എന്ന് പറഞ്ഞത് ഒരു ധിക്കാരത്തില. ഷുഐബ് നബി അവരോട് പറഞ്ഞു, ഫസ്ബിറു ഹത്താ യഹ്കും അല്ലാഹു ബൈനനാ വഹുവ ഖൈറുൽ ഹാകിമീൻ. ക്ഷമിക്കൂ, അല്ലാന്റെ തീരുമാനം ഈ നാട്ടിൽ വരും, അതുവരെ നിങ്ങൾ അങ്ങ് ക്ഷമിക്കൂ. അവൻ ഏറ്റവും നല്ല വിധികർത്താവാണ് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ശിക്ഷനെ ആക്കിയത് കൊടുത്തു. ആ സമയത്തും ആ ജനങ്ങൾ പറയാണ്, അല്ല ഷുഐബേ, ഞങ്ങളൊക്കെ ഈ നാട്ടിൽ എത്ര കാലമായി ജീവിക്കാൻ തുടങ്ങിയിട്ട് നീ ഞങ്ങളെ ഉപദേശിക്കാൻ വരികയാണോ? അസ്വലാത്തുക തഅ്മുറുക അന് നതറുക മാ നഅ്ബുദു ആബാഉനാ. ഞങ്ങളെ വാപ്പമാര് വാപ്പ കാരണവന്മാര് ഇവരൊക്കെ ആരാധിച്ചതിനെ ഇനി ആരാധിക്കാൻ പാടില്ല എന്നാണോ നീ പറയുന്നത്? ഞങ്ങൾ ഈ മരങ്ങളെയും മറ്റുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ആരാധിച്ചത് ഞങ്ങളൊന്നല്ല, ഞങ്ങൾ വാപ്പക്കാരനവന്മാർ മുതൽ ആരാധിക്കാൻ തുടങ്ങിയതാണ്. നബിമാരോടാണ് സംസാരിക്കുന്നത്. ഞങ്ങളുടെ പൈസ ഞങ്ങളുടെ കാശ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ചെയ്യാൻ പറ്റൂല എന്നാണോ പറയുന്നത്? ഞങ്ങൾ കുറച്ച് കൂട്ടും കുറക്കും, ചിലപ്പോൾ തട്ടിപ്പറിപ്പൊക്കെ ഉണ്ടാവും, അതൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് ഞങ്ങളെ കാശല്ലേ അവർ ചോദിക്കാണ്. അത്രക്ക് വലിയ പ്രവാചകനാണെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തുനിന്ന് കഷ്ണങ്ങളായി ഞങ്ങൾക്ക് ശിക്ഷ ഇറങ്ങണമെന്ന് കാണിച്ചതാ, അത്ര വലിയ നബിയാണെങ്കിൽ എന്ന് അവർ ഭീഷണിയായി. പിന്നെ നീയൊക്കെ ഷുഐബേ വെറും മായാജാലമാണ് പറയുന്നത്, അംഗീകരിക്കാൻ തയ്യാറായില്ല. പിന്നെ പറഞ്ഞ വാക്ക് നീയൊക്കെ കളവ് പറയുന്നയാളാണ്. സത്യം പറയുന്ന ജനങ്ങളുടെ നേർക്ക് സത്യം കൊണ്ടും പ്രമാണം കൊണ്ടും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തുള്ളൂ മാർഗം എന്നറിയോ? ഇവർ പുത്തൻവാദികളാണ്, ഇവർ തീവ്രവാദികളാണ്, ഇവർ മോശക്കാരാണ്, ഇവർ പിഴച്ചവരാണ്. ഇത് പറയല്ലാതെ ഹക്ക് കൊണ്ട് തെളിയിക്കാൻ കഴിയില്ലെങ്കിൽ പ്രവാചകന്മാരോട് ഇവർ പറഞ്ഞ വാക്ക നിങ്ങൾ നോണ പറയാണ്. ആക്ഷേപങ്ങൾ കൊണ്ട് കാര്യമില്ല, ആരോപണങ്ങൾ കൊണ്ട് കാര്യമില്ല എന്ന് മാത്രമാണോ അഹങ്കാരികളായ മനുഷ്യർ ആ നാട്ടിലെ എല്ലാ നാട്ടിലുണ്ടാവുമല്ലോ ചില കിബറന്മാര് പ്രമാണിമാർ, ഒരറിവുമില്ലെങ്കിലും കിബറിന് ഒട്ടും കുറവില്ലാത്ത മനുഷ്യന്മാരുണ്ടാകും. ആ നാട്ടിലെ ഇസ്തഖ്ബറാണ് കിബറന്മാരായ അഹങ്കാരികൾ പറഞ്ഞു, ഷുഐബേ നിർത്തിക്കോ, ഈ സംസാരം ഞങ്ങളുടെ നാട്ടിൽ വേണ്ട, ഇതിവിടെ പറ്റൂല, ഇനിയെങ്ങാനും ഇങ്ങനെ സംസാരിച്ചാൽ ഇവിടുന്ന് പുറത്താക്കും ബഹിഷ്കരിക്കും. നീ മാത്രല്ല, നിന്റെ കൂടെ എത്ര അനുയായികളുണ്ടോ അവരെ മുഴുവൻ ഈ നാട്ടിന്ന് ഞങ്ങളോട് പുറത്താക്കും. അതുകൊണ്ട് മര്യാദക്ക് നടക്കുന്നതാണ് നല്ലത്. ഭീഷണിയായി പിന്നെ അവസാനിപ്പിച്ചില്ല. എന്നിട്ട് ഷുഐബ് നബിനോട് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല എന്ന് കണ്ടപ്പോ അനുയായികളോട് പറഞ്ഞു, ഇദ്ദേഹത്തെ വിശ്വസിക്കുന്ന പ്രവാചക അനുയായികളോട് പറഞ്ഞു, നിങ്ങളെങ്ങാനും ഷുഐബ് നബി പറയണത് കേട്ട് നടന്നാൽ നിങ്ങളെങ്ങാനും ഷുഐബിനെ പിൻപറ്റി ജീവിച്ചാൽ നിങ്ങൾ ഒരുപാട് നഷ്ടത്തിലായിരിക്കും, നിങ്ങൾക്ക് വമ്പിച്ച നഷ്ടങ്ങൾ ഉണ്ടാകും, ഭൗതിക നഷ്ടം ഉണ്ടാകും. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ പറയാം, നീ എങ്ങാനും ആ പള്ളിയിൽ പോയാൽ കല്യാണത്തിന് മഹല്ലെന്ന് പേപ്പർ തരൂല, മരിച്ചാൽ എന്നെ ഖബർസ്ഥാനക്ക് കൊണ്ടുപോകില്ല, എന്റെ കല്യാണത്തിന് മഹല്ലെന്ന് ഉസ്താദ് പങ്കെടുക്കൂല, ഇതൊക്കെ പറഞ്ഞിട്ട് വേണം ജനങ്ങളെ ബാക്കിൽ നിർത്തണമെങ്കിൽ സത്യം കൊണ്ട് നമ്മുടെ നാട്ടിൽ ഹക്ക് കൊണ്ട് പറഞ്ഞ് ജയിക്കാൻ സാധ്യമാകുന്നവരാരാ ഉള്ളത്? അല്ലാഹുവിന്റെ ഖുർആൻ പറയാണ്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളെല്ലാം പറഞ്ഞിട്ട് അവസാനം ഫഖദ്ദബൂഹു, അവരെല്ലാം നബിനെ നിഷേധിച്ചു. ഫഖദഹും അദാബു യൗമിൽ ലുല്ല, തണൽ ദിവസം എന്ന പേരിൽ ഒരു ശിക്ഷ അവർക്ക് വന്നു. ഇന്നഹു കാന അദാബ യൗമിൻ അദീം,
വമ്പിച്ച ശിക്ഷയാണ് അവർക്ക് വന്നത്. പഠിക്കണം നമ്മൾ. അവർക്ക് വലിയ ശിക്ഷ വന്നു ജീവിച്ചിരിക്കുന്ന കാലത്ത്. ഒരു ഘോരമായ ശബ്ദമാണ് അവരെ പിടികൂടിയത്. അവരുടെ വീടുകളിൽ കമിഴ്ന്നടിഞ്ഞ് വീണവരായി ചത്തുകിടക്കുന്നവരായി പിന്നീട് അവരെ കാണുകയാണ്. ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുകയാണ്, ഷുഐബ് നബിയോടും വിശ്വാസികളോടും അവിടുന്ന് രക്ഷപ്പെടാൻ പറഞ്ഞു. എല്ലാ പ്രവാചകന്മാരുടെയും കാലഘട്ടത്തിലുള്ള ഒരു പ്രകൃതമാണ് വിശ്വാസികളോട് രക്ഷപ്പെടാൻ പറഞ്ഞു. നിർദ്ദേശം കിട്ടി അവർ രക്ഷപ്പെട്ടു. പിന്നീട് അവർക്കുണ്ടായത്, അവര് വീടുകളുടെ അകത്ത് പോലും ഇരിക്കാൻ കഴിയാത്ത 7 ദിവസം ഇല അനങ്ങാത്ത ചൂടായിരുന്നു. ഒരു ഇല പോലും അനങ്ങാത്ത കാറ്റിന്റെയോ വെള്ളത്തിന്റെയോ തണുപ്പ് അനുഭവിക്കാത്ത ശക്തമായ ചൂട് അനുഭവിച്ചു. അങ്ങനെ ഒരു ദിവസം യോമുല്ലത്ത് വന്നു. ഒരു തണലിങ്ങനെ മരുഭൂമിയിൽ അവർ നിൽക്കുന്നിടത്ത് ഒരു തണലിങ്ങനെ പടച്ചോട്ടുകൊടുത്തു. ഇവരെല്ലാവരും ആ തണലിലേക്ക് പതുക്കെ ഓടിക്കേറി വന്നു. അവിടെ എത്തിയപ്പോൾ ആകാശത്തു നിന്ന് അവരുടെ മേലേക്ക് തീജ്വാലകൾ കൊണ്ട് അള്ളാഹു ശിക്ഷ ഇറക്കി. എന്ത് തെറ്റാണ് അവർ ചെയ്തതെന്ന് ഞാൻ നേരത്തെ എത്രയും നേരം ഞാൻ സംസാരിച്ചു. കച്ചവടമാണ്, അള്ളാഹു അല്ലാത്തവരോടുള്ള ആരാധനയിലുള്ള അബദ്ധങ്ങളാണ്. ആ ശിക്ഷ അവർക്കിറങ്ങി. അവിടുന്ന് അവർ പല ആൾക്കാരും ഇറങ്ങി ഓടി പലയിടത്തുമായി ചെന്നപ്പോ ഘോരമായ ഒരു ശബ്ദവും ഭൂമി കുലുക്കവുമായി അവർ കീഴ്മേൽ മറിക്കപ്പെട്ടു. രക്ഷപ്പെടാതെ മുഴുവനായും തകർന്ന് തരിപ്പണമായി. നമ്മളൊക്കെ ഒരുപാട് യാത്ര പോയവരാണ്, പോകുന്നവരാണ്. പോകാൻ ഭാഗ്യമുണ്ടെങ്കിൽ ഇൻഷാല്ലാ നമ്മൾ പോകേണ്ടത് ഖുർആൻ പഠിപ്പിച്ച പ്രവാചകന്മാരുടെ ചരിത്ര സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടാൽ നമുക്ക് ബോധ്യപ്പെടും ഇതെത്ര ഹക്കാണ്. ഇന്നും ആ സ്ഥലങ്ങൾ അവിടെയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ ചരിത്രങ്ങളെ ശരിക്കും പഠിച്ചുൾക്കൊള്ളാനും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സൂക്ഷ്മത കാണിക്കാനും എല്ലാവിധ ശർറുകളിൽ നിന്നും ഫിത്നകളിൽ നിന്നും അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുന്നതായ എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. الحمد لله حمدا كثيرا طيبا مباركا فيه والصلاة والسلام على رسوله الأمين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين وسلم تسليما كثيرا. أما بعد، فاتقوا الله عباد الله، أوصيكم وإياي ثانيا بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് പ്രവാചകന്റെ അധ്യാപനങ്ങൾ പാലിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, എത്രയോ കാലമായി നമ്മൾ ജുമാക്ക് പോകുന്നവരാണ്. ഒരുപക്ഷെ പ്രായപൂർത്തി എത്തിയത് മുതൽ ഉപേക്ഷിക്കാതെ മുടങ്ങാതെ പോകണമെന്ന് തീരുമാനിക്കുന്നവരാണ് നമ്മൾക്ക് ജുമായിലേക്ക്. എന്നിട്ടും ജുമായയുടെ മര്യാദകൾ അറിയാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനിയും ഇങ്ങനെ തുടർന്നു പോയാൽ ഒരുപക്ഷെ ജുമാക്ക് വരുന്നതിൽ നിന്ന് പോലും അയാൾക്ക് കുറ്റം ലഭിക്കാവുന്ന സാധ്യതകൾ വരെ എത്താൻ കാരണങ്ങളുണ്ട്. അതുകൊണ്ട് ഗൗരവത്തോടെ ഞാൻ പറയുന്ന ചുരുങ്ങിയ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഒന്ന്, നേരത്തെ പള്ളിയിലെത്തണം. പള്ളിയിലേക്ക് ജുമാക്ക് വന്നാൽ പോരാ, പള്ളിയിലേക്ക് അയാൾ ജുമാക്ക് വരുന്ന വ്യക്തി നേരത്തെ എത്തണം. ഇന്ന് ജുമാ തുടങ്ങുമ്പോൾ ബാങ്ക് കൊടുക്കുമ്പോൾ 3.5 സഫ് ആളുള്ളൂ നമ്മുടെ പള്ളിയിൽ. ശേഷം വന്നവർ ഇന്ന് പള്ളിയിൽ വൈകി വന്നവരാണ്. മുകളിൽ ഇരിക്കുന്ന എല്ലാ സഹോദരങ്ങളും വൈകി വന്നവരാണ്. ഞാൻ ചിത്ത പറയുക, കുറ്റപ്പെടുത്തൊന്നുമല്ല, ബോധ്യപ്പെടുത്താണ്, വൈകി വന്നവരാണ്. അടുത്ത ആഴ്ച മുതൽ നിങ്ങൾ താഴേക്ക് ഇറങ്ങണം, താഴെ എത്തണം, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. സ്ഥിരമായി വൈകി വരുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരുടെ കാരണം പടച്ചറപ്പിന്റെ മുമ്പിൽ അവർ ബോധ്യപ്പെടുത്തേണ്ടതാണ്. അവരുടെ ജുമാ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ വചനങ്ങളുണ്ട്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വുളു ഉണ്ടാക്കി നല്ല വസ്ത്രത്തോടുകൂടെ പള്ളിയിൽ നേരത്തെ ഖതീബ് മിമ്പറിൽ കയറുന്നതിന് മുമ്പ് വരുന്നവർ ഒരു ജുമാ മുതൽ അടുത്ത ജുമാ വരെ അവൻ അല്ലാഹുവിന്റെ പാപമോചനം ഉണ്ടായിരിക്കും. അത് എപ്പോഴെങ്കിലും വന്ന് ഇരുന്നതുകൊണ്ട് മാത്രം കിട്ടൂല, നേരത്തെ വന്നതിന് ഒരുങ്ങി തയ്യാറായി വരണം.
രണ്ട്. വന്നത് മുതൽ ഖതീബ് മിമ്പറിൽ കയറിയത് മുതൽ അവസാനിക്കുന്നത് വരെ അനാവശ്യമായതോ ആവശ്യമുള്ളതോ ആയ ഒരു സംസാരവും പാടില്ല. ചിലർ കയറി വരുന്നു, എന്തൊക്കെയോ സംസാരിക്കുന്നു, ആക്ഷൻ കാട്ടുന്നു, അപ്പുറത്ത് പോയിരിക്കുന്നു, ഇപ്പുറത്ത് പോയിരിക്കുന്നു. കല്യാണ വീട്ടിൽ കണ്ട പരിചയം പോലെ പള്ളിയിൽ വന്ന് ഖുതുബ തുടങ്ങിയതിന് ശേഷം പിന്നെ സംസാരങ്ങളും ഗോഷ്ഠികളും ഉണ്ടാകരുത്. അത്രയും അത്യാവശ്യമായി ഒരാളോട് എന്തെങ്കിലും ഒരു കാര്യം ഇരുന്ന് പറയേണ്ടി വന്നാൽ, ചില പണ്ഡിതന്മാർ പറഞ്ഞത് ആംഗ്യം കൊണ്ട് മാത്രം അത്യാവശ്യമാണെങ്കിൽ സൂചിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ ആംഗ്യം കൊണ്ട് മാത്രം, സംസാരം കൊണ്ട് പറ്റില്ലെന്ന് ഇബ്നു ഉസൈമി റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നു. അസ്സലാമു, ഒരാൾ സലാം പറയുന്നു. വതശ്മീതുല്ലാത്തുസി, ഒരാൾ തുമ്മിയപ്പോ മറ്റേയാൾ ഇർഹമുക്കല്ല പറയുന്നു. അസ്നാ ഖുതുബത്തിൽ ജുമഅത്തി, ജുമഅന്റെ ഇടയിലായാൽ ലാ യജൂസു, അത് പറ്റൂല. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു മറ്റേ റഹംകല്ലാ എന്ന് പറയുന്നു, മറ്റുള്ള സലാം പറയുന്നു, ഇയാൾ സലാം മടക്കുന്നു, എന്താ പറ്റാത്തത്? ലിഅന്നഹു കലാമുൻ, അത് സംസാരമാണ്. വൽ കലാമു ഫീ ഖുതുബത്തിഹി മുഹറമുൻ, അത് ഹറാമായ സംസാരമാണ്, പറ്റൂല. പിന്നെ ബാക്കിയുള്ള സംസാരത്തിന്റെ കാര്യം പറയാമല്ലോ. സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലാ രേഖപ്പെടുത്തുന്നു, ഇമാം ഖുതുബ തുടങ്ങിയാൽ ലാ യുസല്ലിമു, പിന്നെ നിങ്ങൾ സലാം പോലും പറയണ്ട, കേറി വരിക. കേറിയ ഉടനെ തന്നെ രണ്ട് റക്അത്ത് നമസ്കരിക്കുക. അടുത്തിരിക്കുന്ന ആൾക്ക് ഇങ്ങനെ കൈ കൊടുക്കാൻ നിൽക്കണ്ട, ചിലർ വലത്തോട്ടും ഇടത്തോട്ടും കിട്ടുന്നവർക്കൊക്കെ കൊടുക്കുക. വലാ യുസാഫിഹു ബിജാനിബിഹി, കൈ കൊടുക്കുന്നത് സുന്നത്തിൽ ആണ്, പക്ഷെ അത് ഖുതുബന്റെ ഇടയിൽ വേണ്ട. ബിജാനിബിഹി. മൂന്നാമത്തെ കാര്യം, വനഹാ അനിൽ ഹബ്വതി യൗമുൽ ജുമഅതി, വെള്ളിയാഴ്ച ദിവസം വന്ന് ഇരിക്കണം, എങ്ങനെ ഇരിക്കരുത്? വല്ലിമാമു യഖ്തുബു, ഇമാം ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കാലുകൾ രണ്ടും ഹബുവത്താക്കിയിട്ട് കെട്ടിപ്പിടിച്ചുള്ള ഇരുത്തം ഉണ്ടാകാൻ പാടില്ല. കാൽമുട്ടുകൾ രണ്ടും അങ്ങനെ വെക്കിച്ചിട്ട് അങ്ങനെ ഇരിക്കും. ചിലർ ഇടത്ത് ഭാഗത്തേക്ക് കൈ ഊന്നിക്കൊണ്ടിരിക്കുക, അതും പറ്റാത്ത ഇരുത്താണ്. പണ്ഡിതന്മാർ രേഖപ്പെടുത്തണം, നമ്മുടെ വാക്കുകളല്ലേ. പണ്ഡിതന്മാർ പറയും, എന്തുകൊണ്ട് കാൽമുട്ടുകൾ തുന്നിച്ചേർത്തിരിക്കുന്ന പോലെ നിങ്ങൾ ഹബുവത്തിന്റെ ഇരുത്തം ഇരിക്കാൻ പാടില്ല? ഫീഹി സബബുൻ ലഔറതിഹ, ചിലപ്പോൾ ആ ഇരുത്തം അയാളുടെ ഔറത്ത് കാണാൻ വരെ സാധ്യതയുണ്ട്. രണ്ട്, വന്നോം ഖുതുബന്റെ ഇടയിൽ സുഖായിരുന്ന് എ സിയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ആ പിടുത്തം പിടിച്ച് അങ്ങനെ ഇരുന്ന കഴിയോളം അനങ്ങാതിരുന്ന് ഉറങ്ങാൻ പറ്റും, അതുകൊണ്ട് ഉറക്കത്തിനും സാധ്യതയുള്ളതുകൊണ്ട് ആ ഇരുത്തം സൂക്ഷിക്കണം. നാല്, ഒരു ജുമാ, ആ ജുമാന്റെ ഇടയിൽ ഇതാ സല്ലാഹദുക്കുമുൽ ജുമാ, ഒരാൾ ജുമാ നിസ്കരിച്ചാൽ ഫല്യുസല്ലി ബഅദഹാ അർബഅൻ, അവന്റെ നമസ്കാരം കഴിഞ്ഞാൽ നാല് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണം. സുന്നത്താണ്, ഒരു രണ്ട് റക്അത്ത് സലാം കിട്ടുന്നു, പിന്നെ രണ്ട് റക്അത്ത്. ഇവിടെ രണ്ട് പോയിട്ട് നിസ്കാരത്തിൽ സലാം വിട്ട ഒഴിവില്ല, അതിൻ്റെ മുമ്പ് ഇറങ്ങി ഓടുക. ഫല്യുസല്ലി അർബഅൻ, നാല് റക്അത്ത് അവൻ നമസ്കരിക്കട്ടെ. ഇനി വീട്ടിൽ നിന്നാണോ നിസ്കരിക്കുന്നത്? നല്ലതാണ്, രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ മതി. പള്ളിയിൽ തന്നെയാണെങ്കിൽ അയാൾ നാല് നമസ്കരിക്കട്ടെ, ഹദീസിൽ വന്നു. സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മൾ ഇത്രയും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ഉലമാക്കന്മാർ പറയാണ്, ഖുതുബന്റെ ഇടയിൽ ചിലപ്പോൾ പ്രവാചകന്റെ പേരുകൾക്കും ഒപ്പം സ്വലാത്ത് ചൊല്ലണം. ഖുതുബന്റെ ഇടയിൽ ചിലപ്പോൾ ഖതീബ് പ്രാർത്ഥനകൾ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറയും, ആമീൻ പറയണം. ഇത് പറഞ്ഞു, ഉറക്കയാകണ്ട, ബഹളമാകരുത്, ശല്യമാകരുത്. അത്ര ഉലമാക്കന്മാർ രേഖപ്പെടുത്തി, അത്ര അധബോടെ ചിട്ടയിൽ നടക്കേണ്ടുന്ന ഒരു കർമ്മമാണ് ഇത്. മാത്രമല്ല, ഇതേ സംഭവം അറബിയിലായി ഖുതുബ കേൾക്കാൻ വേണ്ടി എത്ര കൊല്ലം പോയിരുന്നാലും ആ മനുഷ്യന് ദീനിന്റെ എന്ത് അംശമാണ് പഠിക്കാൻ കഴിയുക? എനിക്കും ഖുതുബ കിട്ടി എന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ അദ്ദേഹത്തിന് സാധ്യമാകുമോ? പഠിക്കണം. മലയാളത്തിലാണ് ഖുതുബ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി പലപ്പോഴും പൊന്ന് പെട്ടുകഴിഞ്ഞാൽ ഹദീസിന് ശേഷമുണ്ട്, ഹദീസുകളെ നിഷേധിക്കുന്ന അവസ്ഥകളുണ്ട്, ഖുർആനെ ദുർവ്യാഖ്യാനിക്കുന്ന അവസ്ഥകളുണ്ട്, സലഫുകളെ ചീത്ത പറയുന്ന അവസ്ഥകളുണ്ട്. ശ്രദ്ധിക്കണം. വേറെ ചിലരുമുണ്ട്, അവര് മലയാളത്തിലാണ് ഖുതുബ, പക്ഷേ അവിടെ ചർച്ച മുഴുവൻ ഇസ്രായേലാണ്, അമേരിക്കയാണ്, പെപ്സിയാണ്, കൊക്കക്കോളയാണ്, പ്ലാച്ചിമടയാണ്, എക്സ്പ്രസ് ഹൈവേയാണ്, നവ കേരള സദസ്സാണ്, അവർക്ക് ചർച്ച ഇതാണ് മെമ്പറിൽ. ഇതൊക്കെ നമ്മളാണ് നിലപാട് സ്വീകരിക്കേണ്ടത്. എനിക്കെൻ്റെ ഖുതുബ ഇസ്ലാമിൻ്റെ അദബുകളെ ചിട്ടകളെ ശീലങ്ങളെ കിട്ടണം. അത് ലഭിക്കുന്നിടത്ത് എത്ര കിലോമീറ്റർ നമ്മൾ യാത്ര പോയാലും
നമുക്ക് നഷ്ടമാവില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല സത്യത്തിന്റെ മാർഗത്തിൽ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാൻ ഈമാനികമായ കർമ്മങ്ങളിൽ അധികമായി മുന്നോട്ട് വരാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ദീന് പഠിക്കാനുള്ള ഒട്ടനേകം അവസരങ്ങൾ നമ്മുടെ പരിസരങ്ങളിൽ ധാരാളം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകുന്നേരത്ത് മഗ്രിബ് നമസ്കാര ശേഷം താഴെ ചൊവ്വ താഴെ മൗവഞ്ചേരിയിൽ വെച്ച് നടക്കുന്ന തസ്വിയ സമ്മേളനം നിങ്ങളെല്ലാം കേട്ടു കാണും. തൗഹീദിലേക്ക് സുന്നത്തിലേക്ക് എന്ന പഠനാർഹമായ ഒരു പ്രഭാഷണം നടക്കുമ്പോൾ നമ്മൾ ഉണ്ടാകണം, ഉണ്ടാകുമല്ലോ എന്ന് പ്രതീക്ഷയുണ്ട്. അതോടൊപ്പം നമ്മുടെ കുടുംബം കൂടെ, നമ്മുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിനെ കൂടെ ഇതൊന്ന് കേൾക്കണം. കേൾക്കാൻ എന്താണ് നമുക്ക് ചിലവ്? ഒരുപക്ഷെ പറയുന്നത് മുഴുവൻ അംഗീകരിക്കാനോ അനുസരിക്കാനോ നമുക്ക് പ്രയാസം ഉണ്ടായിരിക്കാം. കേൾക്കാൻ നമുക്ക്, സദസ്സിൽ വന്നിരിക്കാൻ നമുക്ക് എന്ത് പ്രയാസമാണുള്ളത്? ഒരു നന്മയുടെ വഴിക്ക് ഉത്തരം നൽകാൻ നമ്മൾ സന്നദ്ധരാവണമെന്ന് പ്രത്യേകമായി ഓർപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദഅ്‌വാ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ചില സുഹൃത്തുക്കൾ, ആദർശ സഹോദരനായ നമ്മുടെ ഈ നാട്ടുകാരൻ്റെ 4.5 വയസ്സുള്ള മകൾ മംഗലാപുരത്ത് ആശുപത്രിയിൽ ICU എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ മറ്റൊരു സഹോദരൻ്റെ ഉമ്മ ഒരു വലിയ ഓപ്പറേഷന് വിധേയരായി കൊണ്ടിരിക്കുകയാണ്, ദുആ വസിയത്തുണ്ട്. ഒരു സഹോദരൻ ക്യാൻസർ ബാധിച്ചതിൻ്റെ അവസാനത്തെ സ്റ്റേജിലായി, വലിയൊരു ദുരിതത്തിലാണ് ഉള്ളത്, ദുആ കൊണ്ട് വസിയത്തുണ്ട്. അല്ലാഹുവേ, അവരുടെ എല്ലാം രോഗം നീ ശിഫയാക്കി കൊടുക്കണമേ റഹ്മാനേ. അല്ലാഹുമ്മ ഷിഫി മർലാന, അല്ലാഹുമ്മ ഷിഫിഹിം മിനൽ അംറാദി വൽ ഔഹാം, അല്ലാഹുമ്മ ഷിഫിഹിം ഷിഫാഅൻ ലാ യുഗാദിറു സഖമ. ഇന്ന് അല്ലാഹുവിൻ്റെ പള്ളിയുടെ പേരിലാണ് നമ്മുടെ സദഖ. ധാരാളമായ നമ്മുടെ വെള്ളിയാഴ്ച ദിവസത്തിലെ സദഖകൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക. പള്ളി പരിപാലനത്തെ അകമഴിഞ്ഞ് സഹായിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്ത് മാപ്പ് നൽകുമാറാകട്ടെ. രോഗികൾക്ക് ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ ഈമാനോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യായി മിൻഹും വൽ അംവാത്ത്. അള്ളാഹുമ്മ അജിർനാ മിനൻ നാർ, അള്ളാഹുമ്മ അജിർനാ മിനൻ നാർ, അള്ളാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ الرحيم. وصلى الله على نبينا محمد والحمد لله رب العالمين.